ശബരിമലയിൽ മകരവിളക്ക് ഉത്സവത്തിനായി സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി തുടങ്ങി. നിലവിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി പമ്പയിലും സന്നിധാനത്തും അധിക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരക്കൊഴിവാക്കാൻ സമയം ക്രമീകരിച്ചാണ് പമ്പയിൽ നിന്നും തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കയറ്റിവിടുന്നത്. മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. മകരവിളക്ക് മഹോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സന്നിധാനത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പമ്പയിൽ നിന്നും തിരക്ക് നിയന്ത്രിക്കുന്നതിനായി പമ്പയിൽ നിന്നും ഭക്തരെ സമയബന്ധിതമായിട്ട് നിയന്ത്രണങ്ങളോടെയാണ് കയറ്റിവിട്ടിരിക്കൊണ്ടിരിക്കുന്നത്. 18-ാം അടിക്ക് താഴെ മരക്കൂട്ടം വരെയുള്ള ഭക്തരുടെ ക്യൂ മരക്കൂട്ടത്തിനപ്പുറത്തേക്ക് നീങ്ങാതിരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ അടക്കം അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. വിവിധ വിഭാഗങ്ങളുടെ നേതൃത്വത്തിലുള്ള ഏകോപന പ്രവർത്തനങ്ങളും സന്നിധാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പോലീസ്, എക്സൈസ്, ആരോഗ്യ, ഫയർഫോഴ്സ് വകുപ്പുകളുടെ എല്ലാം മേൽനോട്ടത്തിലുള്ള പരിശോധനകളും മറ്റ് നടപടിക്രമങ്ങളുമെല്ലാം മകരവിളക്കിനോടനുബന്ധിച്ച് സന്നിധാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറിൽ 4,500 ഭക്തജനങ്ങളെയാണ് 18-ാം പടി കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തിരക്ക് ഇന്നും അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മകരവിളക്ക് മഹോത്സവത്തിനെ നടന്നുറന്നപ്പോൾ മുതൽ അനുഭവപ്പെടുന്ന ഭക്തജനങ്ങൾക്ക് ഇന്നും തുടരുകയാണ്. ജനുവരി 14 വരെയുള്ള മകരവിളക്ക് വരെയുള്ള ദിവസങ്ങളിൽ ഏകദേശം 100,000+ ഭക്തജനങ്ങൾ വെർച്വൽ ക്യൂ വഴിയും അല്ലാതെയും സന്നിധാനത്തേക്ക് ദർശനത്തിനെത്തും എന്നാണ് ദേവസ്വം ബോർഡിന്റെ കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ മണ്ഡലകാലത്ത് അനുഭവപ്പെട്ട ഭക്തജനത്തിരക്കിനേക്കാൾ കൂടുതൽ ഭക്തജനത്തിരക്ക് ഇത്തവണത്തെ മകരവിളക്ക് ദിവസവും അനുഭവപ്പെടുന്നുണ്ട്. ഇത്തവണത്തെ എരുമേലിപ്പേട്ടതുള്ള ജനുവരി 11 നടക്കും. ജനുവരി 12 പന്തളത്തിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുക. ജനുവരി 13 പമ്പയിൽ പമ്പവിളക്കും പമ്പസദ്യയും നടക്കും. ഇനി 15 ജില്ലയിൽ മാത്രം മകരവിളക്ക് ദർശിക്കുന്നതിനായി ഭക്തർക്ക് 7 വ്യൂ പോയിന്റുകളാണ് ഉള്ളത്. ഇതിൽ പമ്പ വ്യൂ പോയിന്റിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മറ്റ് 6 പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിരിക്കും ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുക. തിരക്ക് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.